ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹിസാൻസ് ലൈഫ് സ്റ്റൈൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുട്ടികൾക്ക് പനി, ചുമ, ജലദോഷം ഇതൊക്കെ വരുമ്പോൾ കുട്ടികളെ എങ്ങനെ കെയർ ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഹോം റെമഡീസ് എന്തൊക്കെയാണ്, ഈ അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ മെഷേഴ്സ് എടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. കുട്ടിക്ക് പ്രധാനമായി 3 കാരണങ്ങൾ കൊണ്ടാണ് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒന്നാമത്തത് പകരുന്നതാണ്, അതായത് പനിയുള്ളവരുമായിട്ടുള്ള സമ്പർക്കം മൂലമാണ്. രണ്ടാമത്തത് വെതർ ചേഞ്ചസ് ആണ്, അതായത് മഞ്ഞുകാലത്തിൽ നിന്ന് വേനൽക്കാലത്തിലേക്ക് പെട്ടെന്ന് ഒരു മാറ്റം വരുമ്പോൾ, അതുപോലെ തന്നെ വേനൽക്കാലത്തിൽ നിന്ന് മഞ്ഞുകാലത്തേക്ക് ഒരു മാറ്റം വരുമ്പോൾ കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. മൂന്നാമത്തത് വെള്ളം മാറുമ്പോഴാണ്, അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ഇത്രയും നാളും ഉപയോഗിച്ച് വെള്ളം മാറി നമ്മൾ വേറെ വെള്ളം ഉപയോഗിക്കുമ്പോൾ ചില കുട്ടികൾക്ക് കോൾഡും കഫും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് ഹോം റെമഡീസ് ആണ്. അതിലാദ്യം ഞാൻ പറയുന്നത് ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുമ്പം ഒരു 6 മാസം വരെയുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ല ഹോം റെമഡി എന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്കാണ്. ബ്രസ്റ്റ് മിൽക്ക് കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി കൂടാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് മാക്സിമം കുട്ടിയെ ഫീഡ് ചെയ്യിപ്പിക്കുക. അങ്ങനെ കുട്ടിയുടെ പനിയൊക്കെ പെട്ടെന്ന് മാറാൻ ഹെൽപ്പ് ചെയ്യും. അടുത്തത് വാം വാട്ടർ ബാത്താണ്, അതായത് നമ്മൾ കുട്ടിയെ കുളിപ്പിക്കുക. നമ്മൾ ഓർക്കും കുട്ടിയെ പനിയുള്ളപ്പോൾ കുളിപ്പിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ പനി കൂടും എന്നൊക്കെ. അതൊരു തെറ്റായ ധാരണയാണ്. പനിയുള്ളപ്പോൾ ചൂടും തണുപ്പുമില്ലാതെ സാധാരണ വാം വാട്ടറിൽ കുട്ടിയെ കുളിപ്പിക്കുക. അല്ലെങ്കിൽ കുട്ടിയെ നനഞ്ഞ തുണി ഉപയോഗിച്ച് നന്നായി തുടച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കുട്ടിയുടെ ടെമ്പറേച്ചർ വേഗം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുട്ടിക്ക് ഒരു ആശ്വാസം കിട്ടുന്നതാണ്. അടുത്തത് സ്റ്റീമിംഗ് ആണ്, അതായത് കുട്ടിയെ ആവി പിടിപ്പിക്കുക. ആവി പിടിക്കുക എന്ന് പറയുന്നത് നമ്മൾ ആവി പിടിക്കുന്നത് പോലെ കുട്ടിയെ ആവി പിടിപ്പിച്ചാൽ കുട്ടിക്ക് ശ്വാസം മുട്ടും. അതുകൊണ്ട് കുട്ടിയെ ആവി പിടിപ്പിക്കേണ്ടത് കുറച്ച് വെള്ളമെടുത്ത് നല്ലതുപോലെ ചൂടാക്കുക. അതിലേക്ക് തുളസിയിലയും പനിക്കൂർക്കിലയും ഇടുക. എന്നിട്ട് അത് മൂടി വെച്ച് കുട്ടി ഇരിക്കുന്ന മുറിയിൽ കൊണ്ടുപോയി തുറന്നു വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസിൽ മാറിയിരുന്ന് കുട്ടിയെ മടിയിൽ വെച്ച് ഇരിക്കുക. അങ്ങനെ ആ ആവി കുട്ടിയുടെ മേലിൽ അടിച്ചോളും. ഇങ്ങനെയാണ് കുട്ടിയെ ആവി പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെ ആവി പിടിപ്പിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയാൽ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്റ്റീമിംഗ് മെഷീൻ ഇല്ലേ, അതിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുക. അതങ്ങ് മാറ്റി വെക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റീം റൂമിൽ ഫുള്ള് നിറയും. അപ്പോൾ ആ സ്റ്റീം സ്വാഭാവികമായിട്ട് കുട്ടിക്ക് കിട്ടുന്നതാണ്. കുട്ടി ഉറങ്ങുമ്പോഴാണെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ കുട്ടി അത് തനിയെ ശ്വസിച്ചോളും. അടുത്തത് നെയ്സൽ ഡ്രോപ്സ് ആണ്, അതായത് സലൈൻ ഡ്രോപ്സ് എന്നും പറയും. കുട്ടിയുടെ ജലദോഷം മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യും. കുട്ടിക്ക് ഇപ്പോൾ ജലദോഷമോ അല്ലെങ്കിൽ മൂക്കടപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ 2 ഡ്രോപ്സ് കുട്ടിയുടെ മൂക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഒരു ദിവസം 2 നേരം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് കുട്ടിയുടെ അടഞ്ഞ മൂക്ക് തുറക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കുട്ടി പാല് കുടിക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ അത് കുട്ടിയുടെ മൂക്ക് അടഞ്ഞിട്ടാണ്. അപ്പോൾ ഈ സലൈൻ ഡ്രോപ്സ് കുട്ടിയുടെ മൂക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുട്ടിയുടെ മൂക്ക് തുറക്കുകയും കുട്ടി മടി കൂടാതെ പാല് കുടിക്കുന്നതുമാണ്. അപ്പോൾ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഓരോ ഫീഡിങ്ങിന് മുമ്പും ഇങ്ങനെ നേസൽ ഡ്രോപ്സ് കുട്ടിയുടെ മൂക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്തത് സൈഡ് പില്ലോ സ്ലീപ്പിംഗ് ആണ്. ജലദോഷവും പനിയൊക്കെ ഉള്ളപ്പോൾ കുട്ടിയെ കിടത്തുന്നത് തല അല്പം പൊക്കി വേണം കിടത്താൻ, അല്ലെങ്കിൽ സൈഡ് ചുരിച്ച് കിടത്തിയാലും മതി. ഇപ്പം നമുക്കൊക്കെ ആണെങ്കിലും പനിയൊക്കെ വരുമ്പോൾ നേരെ കിടക്കുമ്പോൾ ശ്വാസം മുട്ടില്ലേ, അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും. അതുകൊണ്ട് പനിയും ജലദോഷമുള്ളപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ പനിയൊക്കെ ഉള്ളപ്പോൾ കുട്ടി രാത്രി ഉറങ്ങാതെ കരയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുട്ടിയെ കിടത്തുമ്പോൾ ഒരു പില്ലോ ഉപയോഗിച്ച് തല അല്പം പൊക്കി കിടത്തുക, അല്ലെങ്കിൽ സൈഡ് ചിരിച്ചാണെങ്കിലും കിടത്തിയാൽ മതി. അപ്പോൾ കുട്ടിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും. അടുത്തത് കീപ് ഹൈഡ്രേറ്റ്, അതായത് പനിയൊക്കെ ഉള്ളപ്പോൾ കുട്ടിയെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. അതായത് കുട്ടിക്ക് എപ്പോഴും ലിക്വിഡ്സ് ഒക്കെ കൊടുക്കുക. കുട്ടിക്ക് ഇങ്ങനെ എപ്പോഴും ലിക്വിഡ്സ് ഒക്കെ കൊടുക്കുമ്പോൾ കുട്ടിയുടെ മ്യൂക്കസ് തിന്നാവുകയും അത് കുട്ടിക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. കുട്ടിക്ക് വെള്ളം ചെറു ചൂട് വെള്ളത്തിൽ മാത്രം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടിക്ക് നമുക്ക് വാട്ടർ, അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് വാട്ടർ ഒക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലെമൺ ജ്യൂസ് കൊടുക്കാം. ഈ ലെമൺ ജ്യൂസ് ഒക്കെ കൊടുക്കുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതുകൊണ്ട് കുട്ടിയെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. ഇനി അടുത്തത് കുട്ടിക്ക് പനിയും ജലദോഷവും ചുമയും ഒക്കെ തുടങ്ങുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട 2 ചെടികളാണ് തുളസിയും പനിക്കൂർക്കയും. കുട്ടികൾ ഉള്ളപ്പോൾ ഈ തുളസിയിലെയും പനിക്കൂർക്കയിലെയും പിഴിഞ്ഞ് അതിൽ മധുരത്തിന് വേണ്ടി കൽക്കണ്ടവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 വയസ്സ് കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ ഈ 1/2 സ്പൂൺ തുളസിയിലെയും പനിക്കൂർക്കയിലെയും പിഴിഞ്ഞ് 1/2 സ്പൂൺ തേനിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് നമുക്ക് തേനൊക്കെ കൊടുക്കാവുന്നതാണ്. ഇത് പനി മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് തേൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1/2 സ്പൂൺ നാരങ്ങാ നീരിൽ 1/2 സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 1 സ്പൂൺ നാരങ്ങാ നീരും 1/2 സ്പൂൺ ഇഞ്ചി നീരും 1 സ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് 1 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ 1 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് ചുമയുണ്ടെങ്കിൽ 2 സ്പൂൺ തേനിൽ 1 നുള്ളു മഞ്ഞൾപ്പൊടിയും 1 നുള്ളു കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കുട്ടിയുടെ ചുമ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടിക്ക് ചുമയും പനിയും ജലദോഷവും ഒക്കെ ഉള്ളപ്പോൾ കൊടുക്കാൻ പറ്റിയ ഹോം റെമഡീസ്. ഇതൊക്കെ കുട്ടിക്ക് പനിയും ചുമയും ഒക്കെ ആരംഭം കാണുമ്പോൾ തന്നെ ഈ ഹോം റെമഡീസ് ചെയ്താൽ അത് ഫലപ്രദമായിരിക്കും. അതുപോലെ തന്നെ പനിയൊക്കെ കൂടുതലാണെങ്കിൽ ഈ ഹോം റെമഡീസ് ചെയ്ത് ഇരിക്കരുത്, അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് കൊണ്ടുപോകേണ്ടതാണ്. ഇനി അടുത്തത് എപ്പോഴും പനി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറയാം. കുട്ടിക്ക് കൂടുതലും വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് കൊടുക്കുക. ഇപ്പോൾ വെജിറ്റബിൾസിലാണെങ്കിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, കോളിഫ്ലവർ, ബീൻസ് ഒക്കെ കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് കൊടുക്കാം. അതായത് ഓറഞ്ച്, ലെമൺ ഇവയൊക്കെ നല്ലതുപോലെ കൊടുക്കുന്നത് പനിയൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കോൾഡ്, കഫ് അതുപോലെ ഫീവറൊക്കെ കുട്ടിക്ക് വന്നാൽ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.